ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലമാണ്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന മണ്ഡലം. അവിടെ ഇടതുമുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ് ജനവിധി തേടുന്നത്. ഒരുപക്ഷേ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയായിരിക്കും ഈ തൃശൂർ എന്ന് പറയുന്നത്. സുനിൽകുമാർ ഇടതുമുന്നണിയുടെ ജനകീയ മുഖമാണ്. നമുക്കറിയാം, കഴിഞ്ഞ പിണറായി സർക്കാരിൽ കൃഷിമന്ത്രി എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തിളക്കത്തിലാണ് ഒപ്പം തന്നെ CPI നേതൃപദവികളിലെല്ലാം സുനിൽകുമാർ ഏറ്റവും തിളങ്ങി നിൽക്കുന്നു. ഇതിനെല്ലാം ഉപരി തൃശൂരിൻ്റെ ഏറ്റവും ജനകീയമായ മുഖം കൂടിയാണ്. തൃശൂരിൽ ഒരു ഇലയനങ്ങിയാൽ അത് സുനിൽകുമാർ അറിയും എന്ന് പറയുന്നത് വെറുതെയല്ല. കാരണം അത്രമാത്രം ജനകീയനാണ്, അത്രമാത്രം ജനങ്ങൾക്കിടയിലാണ് എന്നും VS സുനിൽകുമാർ എന്ന ഇടതുപക്ഷ നേതാവിൻ്റെ സ്ഥാനം. ആ ഒരു ജനപിന്തുണയും ജനകീയതയും ഇത്തവണ വോട്ടാക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ് അവിടെ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് നോക്കാം VS സുനിൽകുമാറിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം, അദ്ദേഹത്തിൻ്റെ ഒരു വഴികൾ എങ്ങനെയാണെന്ന്. ബാലവേദിയിൽ തുടങ്ങി AISFലൂടെ രാഷ്ട്രീയ പ്രവേശനം. കോളേജ് കാലത്ത് സമരരംഗങ്ങളിൽ സജീവമായ സാന്നിധ്യമായിരുന്നു VS സുനിൽകുമാർ. മുൻനിരയിൽ നിന്ന് നയിച്ചത് നിരവധി സമരങ്ങൾ, ഇടതുമുന്നണിയുടെ ഇടതു വിദ്യാർത്ഥി സംഘടനകളുടെ നിരവധി സമരവേദികളിൽ സുനിൽകുമാറിനെ നമ്മൾ സജീവമായി കണ്ടിരുന്നു. പ്രീ ഡിഗ്രി ബോർഡ് സമരത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്നു. സംസ്ഥാനത്ത് ആദ്യമായി ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ച് പോലീസ് നടത്തിയ നരനായാട്ടിൻ്റെ ഇരകൂടിയാണ്. തലതകർന്ന ആശുപത്രിയിൽ കിടന്നത് മാസങ്ങളോളം. AISFന്റെ ദേശീയ സെക്രട്ടറിയായി, പിന്നീട് തെരഞ്ഞെടുപ്പ് വേദിയിലേക്കും CPI നേതൃവേദിയിലേക്കും വരികയാണ്. 2006 ചേർപ്പിൽ നിന്നും നിയമസഭയിലേക്ക്, 2011 വീണ്ടും നിയമസഭയിലേക്ക് വരുന്നു. ഇത്തവണ കയ്പമംഗലത്ത് നിന്നാണ് അദ്ദേഹം നിയമസഭയിലേക്ക് എത്തിയത്. 2016 തൃശൂർ മണ്ഡലത്തിൽ നിന്നും വിജയം നേടി. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ അദ്ദേഹം കൃഷിമന്ത്രിയായി ചുമതലയേൽക്കുന്നു. പിന്നീട് കേരളത്തിൻ്റെ കൃഷിരംഗത്ത് കാർഷിക മേഖലയിലുണ്ടായ സമുന്നതമായ മാറ്റങ്ങൾ നമ്മൾ കണ്ടതാണ്. ജനകീയനായ മന്ത്രി എന്ന് പേരെടുത്തുകൊണ്ടാണ് അദ്ദേഹം ആ പദവി വിട്ടൊഴിഞ്ഞത്. ഏതായാലും VS സുനിൽകുമാർ അവിടെ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ ഇടതുമുന്നണി വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇത്തവണ തൃശൂർ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷേ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ അവിടെ സുനിൽകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം ഇടതുമുന്നണിക്ക് വലിയ പ്രതീക്ഷയാണ്, ആത്മവിശ്വാസമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളിലേക്ക് കൂടി പോകാം. തൃശൂരിൽ ഇടതുമുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടെന്ന് VS സുനിൽകുമാർ പറയുന്നു. ഇന്നത്തെ കോൺഗ്രസ്, നാളത്തെ BJP എന്ന അവസ്ഥ പരിതാപകരമെന്നും സുനിൽകുമാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു വയ്ക്കുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം ഇപ്പോൾ ഏറെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. തിരക്കിട്ട പര്യടനത്തിലാണ് ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാർ. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് പുതിയ അന്തരീക്ഷം. സുനിലേട്ട, ഇപ്പോൾ KM മുരളീധരൻ സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ആര് സ്ഥാനാർത്ഥിയായിട്ട് വന്നാലും ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും, പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ്. അത്യന്തം ആവേശകരമായിട്ടുള്ള പ്രവർത്തനമാണ് എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. KM മുരളീധരൻ എത്തുമ്പോൾ മറ്റൊരു പ്രത്യേകതയുണ്ട്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി എന്തായാലും പര്യടനത്തിന് ഇറങ്ങാതിരിക്കില്ല. അപ്പോൾ സഹോദരി സഹോദരന്മാർ നേർക്കുനേരെ പ്രചരണ രംഗത്ത് കാണുന്ന ഒരു രംഗം നമ്മൾ ഈ വരും ദിവസങ്ങളിൽ എന്തായാലും ഉണ്ടാവും. അല്ല, ഞങ്ങൾ പല നാടകങ്ങളും ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ നാടകമല്ലല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം വളരെ ഗൗരവമായ രാഷ്ട്രീയം ചർച്ച ചെയ്യാണ്. അവിടെ എന്ത് നാടകം നടക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ രാജ്യം നേരിടുന്ന അതീവ ഗുരുതരമായ രാഷ്ട്രീയ സാഹചര്യത്തെപ്പറ്റി ജനങ്ങളിലേക്ക് അതിൻ്റെ സന്ദേശവും രാഷ്ട്രീയ എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇത്തരം നാടകങ്ങളെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒക്കെ മനുഷ്യനെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വലിയ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആശയം. അതല്ലാതെ ഇപ്പോൾ കോൺഗ്രസ്സിലെ നേതാക്കന്മാർ പലരും BJPയിലേക്ക് പോകാമെന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സ് മാറുന്ന പോലെയുള്ളൊരു കാര്യമാണ്. എല്ലാ ദിവസവും മാറി മാറി ഡ്രസ്സ് മാറുന്ന പോലെയുള്ളൊരു സംഭവ വികാസമായിട്ട് ജനങ്ങളത് കണ്ടിട്ടുണ്ട്. ഇടതുമുന്നണിയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് കൂടി വരികയുള്ളൂ എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പ്രചരണ രംഗത്തുനിന്ന് മനസ്സിലായിട്ടുള്ളത്. സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇപ്പോൾ BJP ഗവൺമെൻറ് ഇടതുപക്ഷ ഗവൺമെൻറ് ഇവിടെ ഭരിക്കുന്ന കേരളീയ ജനതയോട് കാണിച്ചിട്ടുള്ള ഒരു ശത്രു രാജ്യത്തോട് പെരുമാറുന്ന പോലെയുള്ള സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി ജനങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തി എന്നുള്ളത് ഞങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ ഇവിടുത്തെ UDF അടക്കമുള്ള ആളുകൾ അതിനെ പിന്തുണച്ചില്ല. പക്ഷെ സുപ്രീം കോടതി വ്യക്തമായ വിധി പ്രസ്താവിക്കപ്പെട്ടു കഴിഞ്ഞു. യാതൊരു സംശയമില്ലാത്ത കാര്യം LDF UDFും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു ക്ലാരിറ്റിയുടെ കുറവൊന്നും ഞങ്ങൾക്ക് ഇടയ്ക്ക് കോൺഗ്രസ് നേതാക്കന്മാർക്കാണ് ക്ലാരിറ്റി കുറവുള്ളത്. എന്തായാലും മികച്ച ഭൂരിപക്ഷത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷം ജയിക്കുമെന്ന് തന്നെയാണ് സുനിലേട്ടൻ ഉറപ്പിച്ചു പറയുന്നത്. അദ്ദേഹം പര്യടനത്തിൻ്റെ തിരക്കിലാണ്, ഇനിയും ജനങ്ങൾക്കിടയിലേക്ക് പോകേണ്ടതുണ്ട്. ഓക്കെ.